ഒരു ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ചെറുതായിട്ട് വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 3 സ്റ്റീം വരുത്തി വേവിച്ചെടുക്കാം. 3 വലിയ സവോളയും ചെറിയ 2 കഷ്ണം ഇഞ്ചിയും 4 പച്ചമുളകും കൂടി ചോപ്പറിലോ അല്ലെങ്കിൽ ചെറുതായിട്ടോ ചോപ്പ് ചെയ്തെടുക്കാം. കൂടെ ഒരു തക്കാളിയും കൂടി ചോപ്പ് ചെയ്തെടുക്കാം. ഒരു കൊട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് സവോളയും ബാക്കി സാധനങ്ങളും ഇട്ട് കറിവേപ്പില ഇട്ട് അതൊന്ന് വാടിക്കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടിയും പെരിഞ്ജീരകപ്പൊടിയും ഗരം മസാലയും ഒരു അല്പം 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുരുമുളക് പൊടിയും അതിൻ്റെ ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കാം. വേവിച്ച ചിക്കൻ എല്ല് മാറ്റിയതിന് ശേഷം കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സമൂസ ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു പോക്കറ്റ് പോലെ ഉണ്ടാക്കാം. അതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് നിറച്ചിട്ട് റോൾ ചെയ്ത് ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം അല്പം വെള്ളം തടവിയിട്ട് ഒട്ടിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ആ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ സമൂസ റെഡിയായി.